ചിത്രരചന ചെയ്യുന്ന നമ്മളിൽ പലർക്കുമുള്ളൊരു വലിയ ആഗ്രഹമായിരിക്കും നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്ന വില കൂടിയ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുക എന്നുള്ളത്. പലപ്പോഴും അത് അസാധ്യമായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് അവൈലബിലിറ്റി ആണ്, രണ്ടാമത്തേത് നമ്മൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവർ ചെയ്യുന്ന ആർട്ട് വർക്കിൽ നിന്ന് കാര്യമായിട്ടുള്ള ഇൻകം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വില കൂടിയ മെറ്റീരിയൽസ് വാങ്ങുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. സ്വാഭാവികമായിട്ടും അവർ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള താരതമ്യേന വില കുറഞ്ഞ മെറ്റീരിയൽസ് വാങ്ങുകയും അത് ഉപയോഗിച്ച് വരയ്ക്കുകയുമാണ് ചെയ്യാറുള്ളത്. അപ്പോഴും ഉള്ളിൽ എൻ്റെ വർക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ വില കൂടിയ മെറ്റീരിയൽസ് വേണമെന്നുള്ള ഒരു ധാരണയും വെച്ചുകൊണ്ടായിരിക്കാം അവർ ഈ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വില കൂടിയ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, താരതമ്യേന വില കുറഞ്ഞ ഒരു ഗ്രാഫൈറ്റ് പെൻസിലിനെ കുറിച്ചിട്ടാണ്. ആർട്ട്ലൈൻ്റെ ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ടൊരു റിവ്യൂ, അതേപോലെ തന്നെ അത് ഉപയോഗിച്ചിട്ടുള്ളൊരു ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനമാണ് ആർട്ട്ലൈൻ്റെ ഗ്രാഫൈറ്റ് പെൻസില്. 6 പീസസിൻ്റെ ഒരു സെറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ച് വേണമെങ്കിൽ ആദ്യം സംസാരിക്കാം. അതിൻ്റെ ഒരു കവർ പേജ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ കാര്യമായിട്ട് അവർ ഇല്ലസ്ട്രേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ ഐ ലവ് ആർട്ട്, ലവ് ആർട്ട് എന്നൊക്കെയുള്ള കുറച്ച് സ്ലോഗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശശിയാറ്റ ജപ്പാൻ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഇനി ഏറ്റവും താഴെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഗ്രേഡ്സും അതിൻ്റെ ഒരു വാല്യൂസ് കാണിക്കുന്ന രീതിയിലുള്ള ഒരു ചാർട്ടും കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയിരുന്നു. കാരണം നമ്മൾക്ക് ആ ഒരു പെൻസിലിൻ്റെ ഷേപ്പ് ഹെക്സഗണൽ ഷേപ്പാണ്. ആ ഒരു ഹെക്സഗണൽ ഷേപ്പിൽ 6 ഷേഡ്സും കാണിച്ചിരിക്കുന്നത് നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനിയും ബാക്കിലേക്ക് വരാം. ബാക്കിൽ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ 6 പീസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും താഴെ ആർട്ട്ലൈൻ ഈസ് എ രജിസ്ട്രേഡ് ട്രേഡ് മാർക്ക് ഓഫ് ശശിയാറ്റ ജപ്പാൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ലോക്കലി അവൈലബിൾ ആയതുകൊണ്ട് ഈ ശശിയാറ്റ ജപ്പാൻ്റെ ഉറവിടം തേടി നമ്മൾ പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വർക്കിനെ ഒരു രീതിയിലും ബാധിക്കുന്ന കാര്യമില്ല. അപ്പോൾ നമുക്കിനി പെൻസിലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പെൻസിലിൻ്റെ ഒരു വുഡിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ലൈറ്റ് വെയ്റ്റ് ആണ് പെൻസില്. എന്നിരുന്നാലും പെൻസില് നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ഡാർക്ക് വാല്യൂസും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഈ 6 പീസ് വരുന്ന ഈ ഒരു പാക്കറ്റിൽ എച്ച് ബി തൊട്ടാണ് മുകളിലോട്ടുള്ള വാല്യൂസാണ്, എച്ച് ബിക്ക് താഴെയുള്ള ലൈറ്റർ വാല്യൂസ് അവർ കൊടുത്തിട്ടില്ല. അതൊരു പോരായ്മയാണ്. കാരണം നമ്മൾക്ക് വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾക്ക് എച്ചോ 2H ആവശ്യം വരുമ്പോൾ പോലും നമ്മൾക്ക് എച്ച് ബി പ്രിഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത്രയും ഡാർക്കർ വാല്യൂസ് കൊടുത്തപ്പോൾ അതിനകത്ത് ഈ 8B യും 10B യും ഓൾമോസ്റ്റ് ഒരേ ഗ്രേഡാണ്, അല്ലെങ്കിൽ ഒരേ വാല്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പെൻസിലാണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം ഒഴിവാക്കിക്കൊണ്ട് ഒരു ലൈറ്റർ ഷെയ്ഡ്സോടെ ഇൻക്ലൂഡ് ചെയ്യിക്കാമെന്ന് തോന്നിയിരുന്നു. അപ്പോൾ അതൊരു ഡ്രോബാക്കായിട്ടാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, പെൻസിലിൻ്റെ ഗ്രേഡ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹെക്സഗണൽ ഷേപ്പ് പെൻസിലാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ 6 ഫേസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫേസിൽ മാത്രമാണ് അവർ ഗ്രേഡ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൻസിലുകൾ ടേബിളിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ഓരോന്നും ഒരു ഗ്രേഡ് പിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും ഏത് ഗ്രേഡാണ് ഈ കിടക്കുന്നതെന്ന്. നമ്മളാ പെൻസിലെടുത്ത് തിരിച്ച് നോക്കേണ്ടതായിട്ടുള്ള ഒരു സമയം വരും. അത് ഭയങ്കര അനോയിങ് ആണ്, ഭയങ്കര ടൈം വേസ്റ്റ് ആക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്നിരുന്നാലും ഞാൻ വരച്ചൊരു സ്മൂത്ത് പേപ്പറിലാണ് ഈ വരയ്ക്കുന്നത്. അപ്പം ഇവിടെ ലെയർ ചെയ്യാനും ബ്ലെൻഡ് ചെയ്യാനും ഒക്കെ എളുപ്പമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. നല്ല സ്മൂത്തായിട്ടുള്ള ഫിനിഷിങ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അതത്ര ഒരു മോശം പെൻസിലാണ്, 70 രൂപയുടെ പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞാലും അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയില്ല. മുമ്പ് സച്ചിൻ്റെ ചാനലിൽ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു റിവ്യൂ കണ്ടപ്പോൾ സച്ചിനതിൻ്റെ ഒരു ഗ്രേഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോണിൻ്റെ ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ച് മെൻഷൻ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു സെറ്റിനകത്ത് എനിക്ക് ആ ഒരു പ്രശ്നം ഫേസ് ചെയ്തില്ല, അവരത് റെക്ടിഫൈ ചെയ്തതായിട്ടാണ് തോന്നുന്നത്. അത് നല്ല കാര്യം. എങ്കിലും 8B ആൻഡ് 10B ഈ രണ്ട് ഗ്രേഡ്സ് വലിയ പ്രശ്നമാണ്. കാരണം നല്ലോണം ബ്രേക്ക് ആവുന്നുണ്ട്. ഹാൻഡ് ഹെൽഡായിട്ട് നമ്മൾ ഷാർപ്പൻ ചെയ്യുമ്പോഴും മറ്റേ ടേബിൾ ടോപ്പ് ഷാർപ്പനർ യൂസ് ചെയ്യുമ്പോഴൊക്കെ ബ്രേക്ക് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് 10B, ഞാനത് നൈഫ് ഉപയോഗിച്ച് ഷാർപ്പൻ ചെയ്യാൻ നോക്കിയ സമയത്ത് അത് ഉള്ളിൽ നിന്ന് ഒടിഞ്ഞിട്ടത് വെളിയിലേക്ക് ഇളകി വന്നു. അപ്പോൾ അതൊരു വലിയൊരു പോരായ്മയാണ്. ഒരു ഏത് എത്ര ചീപ്പായിട്ടുള്ള പെൻസിലാണെന്ന് പറഞ്ഞാലും ബ്രേക്ക് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ കാശ് കൊടുത്തൊരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ അത് പകുതിയും ഇതേപോലെ ഒടിഞ്ഞു പോയിട്ട് നമ്മൾക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ വരിക എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അപ്പോൾ അതവർ ഫ്യൂച്ചറിൽ പരിഹരിച്ചാൽ നല്ലതായിരിക്കും തോന്നുന്നു. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേസിലെ ബ്രാൻഡിങ്, അതിൽ എഴുതിയിരിക്കുന്ന ആ ഒരു ആർട്ട്ലൈൻ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിങ് ഫസ്റ്റ് യൂസിൽ തന്നെ അത് മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അത് നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റിയെ ഒരു രീതിയിലും ബാധിക്കുന്ന കാര്യമല്ല. എങ്കിലും ഒരു ഓവറോൾ ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് പെൻസിലിൻ്റെ ഒരു ഫസ്റ്റ് ഇമ്പ്രഷനായിട്ട് തോന്നിയത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷൈനി റിസൾട്ടാണ്, അതായത് റിഫ്ലക്റ്റീവാണ് ഗ്രാഫൈറ്റ്. അത് ആർട്ട്ലൈൻ്റേത് മാത്രമല്ല, എല്ലാ ഗ്രാഫൈറ്റ് പെൻസിൽസും റിഫ്ലക്റ്റീവാണ്. അത് നമ്മൾക്ക് പേപ്പറിൽ ഒഴിവാക്കാൻ നിലവിൽ ഒരു സംവിധാനവുമില്ല. ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ ക്യാമറ യൂസ് ചെയ്യുന്ന സമയത്ത് ഹാഷ് ലൈറ്റ് വരാതെ ഹാഷ് ലൈറ്റ് ഒഴിവാക്കിക്കൊണ്ട് ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നിങ്ങൾക്ക് അത് ഇപ്പോൾ ഇവിടെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റെക്കമെൻഡേഷനാണ്. അപ്പം ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങി ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം മറ്റ് ബ്രാൻഡുകൾ പരിചയമില്ലാത്ത ഒരാൾക്ക് ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഒരിക്കലും ക്വാളിറ്റി ഡിഫറൻസ് ഫീൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ അതൊരു വിഷയമായിട്ട് വരത്തില്ല. അവർക്കതേക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വളരെ സ്യൂട്ടബിളാണ്. എനിക്ക് ഇവിടെ കിട്ടിയ ഒരു റിസൾട്ട് ഞാൻ ആക്ച്വലി സാറ്റിസ്ഫൈഡ് തന്നെയാണ്. കാരണം ഞാൻ ഈ ഒരു പെൻസിൽ വാങ്ങിയ സമയത്ത് വളരെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്തിരുന്നു. ഞാനൊരു പോർട്രേറ്റ് ചെയ്ത് തുടങ്ങിയതാണ്, അത് ഇടയ്ക്ക് വെച്ച് അത് ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. കാരണം വരച്ച് ഞാനത് കുളവാക്കി. കാരണം ഞാൻ ഭയങ്കരമായിട്ട് അതിനെ റഷ് ചെയ്തിരുന്നു. ഈ ഒരു പെൻസിലിനെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടാവാം ഞാൻ അതിനെ റഷ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ട് അത് സ്പോയിലായി. പക്ഷേ എനിക്കതിൽ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തു. ഞാൻ കുറച്ചുകൂടെ ടൈം എടുത്ത് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു ബെറ്റർ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് രണ്ടാം ഒരു ചെറിയൊരു പടം ഇതേപോലത്തെ ചൂസ് ചെയ്തിട്ട് വരച്ച് കാണിക്കുന്നതാണ്. അപ്പം അതൊക്കെയാണ് എനിക്ക് ഈ ഒരു പെൻസിലിൻ്റെ ഒരു ഓവറോൾ ഒരു കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു പെൻസിൽ പറഞ്ഞിരുന്നു ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ പെൻസിലാണെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ കാര്യമായിട്ട് വർക്കിംഗ് ഇൻകം ഒന്നും ഇല്ലാത്തവർ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒരു ജസ്റ്റ് അവർക്ക് ഒരു സോഷ്യൽ മീഡിയയിലൊരു ബർത്ത്ഡേക്കൊക്കെ ഒരു ഗിഫ്റ്റ് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പെൻസിൽ യൂസ് ചെയ്യും. കാരണം അവിടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വരുന്നില്ല. എന്നിരുന്നാൽ തന്നെയും കമ്മീഷൻ വർക്കുകൾ ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. ചീപ്പ് ക്വാളിറ്റി പെൻസിൽ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫെയ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കമ്മീഷൻ വർക്ക് നമ്മൾക്ക് പൈസ തന്ന് മറ്റൊരാൾ വരപ്പിക്കുമ്പോൾ അതവർ ഒരുപാട് കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണത് നമ്മൾക്ക് പൈസ തന്ന് വരപ്പിക്കുന്നത്. അപ്പം അത് ഫെയ്ഡായി പോവുക, അതിൻ്റെ ക്വാളിറ്റി മോശമായി പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അതൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും കമ്മീഷൻ വർക്കുകൾക്ക് ഇതേപോലെയുള്ള ചീപ്പ് ക്വാളിറ്റി പെൻസിൽസ് ഉപയോഗിക്കാതിരിക്കുക. ഡീസൻറ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലെ ചീപ്പ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ഇനിയും നമുക്ക് വരച്ച് നോക്കാം. അതിൻ്റെ റിവ്യൂ ഡെമോൺസ്ട്രേഷനൊക്കെ നമുക്ക് ഇനിയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റ് വീഡിയോസ് കൂടെയൊക്കെ ഒന്ന് കയറി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ, ബൈ.